നമസ്തെ. ഈ വീഡിയോ മുഴുവനായി കേൾക്കേണ്ടതില്ല. ഓരോ രാശിയിലുള്ളവരുടെയും സമയക്രമം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആ സമയം മുതൽ കേട്ടാൽ മതിയാകും. മേടം രാശി, ഈ ആഴ്ച നിങ്ങളുടെ ആരോഗ്യകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ആരോഗ്യം മികച്ചതായിരിക്കും. ഇതുമൂലം നിങ്ങൾക്ക് ജീവിതത്തിന്റെ മറ്റു മേഖലകളിലും മികച്ച പ്രകടനം നടത്താൻ കഴിയും. നിങ്ങളുടെ ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിക്കുന്നതും നിങ്ങൾ കാണും. അതിന്റെ ഫലമായി നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ തീരുമാനങ്ങളും എളുപ്പത്തിൽ എടുക്കാൻ നിങ്ങൾക്ക് കഴിയും. ഈ ആഴ്ച നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാക്കും. അതുമൂലം നിങ്ങൾ പതിവിലും കൂടുതൽ ഇരട്ടി പണം സമ്പാദിക്കും. പണത്തിന് ശരിയായ പ്രാധാന്യം നൽകിക്കൊണ്ട് ഇത് നിങ്ങളുടെ കയ്യിൽ നിന്ന് വഴുതിപ്പോകാതെ നോക്കേണ്ടതാണ്. ആരോഗ്യവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നം വീട്ടിലെ ഏതെങ്കിലും അംഗങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ ഈ ആഴ്ച അവരുടെ ചികിത്സയിലെ ശരിയായ മാറ്റങ്ങൾ ആരോഗ്യത്തിന് അനുകൂലമാകും. ഇതോടെ കുടുംബാന്തരീക്ഷം മെച്ചപ്പെടും. അതുപോലെ തന്നെ വീട്ടിലെ ചെറിയ കുട്ടികളും പുറത്തു നിന്നുള്ള എവിടെയെങ്കിലും ഒരു വിനോദയാത്രയ്ക്ക് കൊണ്ടുപോകാൻ നിങ്ങളെ പ്രേരിപ്പിക്കാം. പ്രണയം എന്നത് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു ആർദ്രമായ വികാരമാണ്. ഈ ആഴ്ച നിങ്ങളുടെ ബന്ധം കൂടുതൽ ശക്തമാക്കാൻ സഹായിക്കും. ഈ സമയത്ത് നിങ്ങൾക്ക് ഒരു പ്രണയ വിവാഹം നടക്കാനുള്ള കാണുന്നു. സാഹചര്യങ്ങൾ അനുകൂലമായി പ്രവർത്തിക്കുന്നതിന്റെ ആവശ്യം എല്ലായ്പ്പോഴും നമുക്ക് തോന്നില്ല. ഈ ആഴ്ച നിങ്ങൾക്കും അങ്ങനെ തോന്നും. ഈ ആഴ്ചയിൽ നിങ്ങളുടെ എല്ലാ തന്ത്രങ്ങളും പദ്ധതികളും ഉപയോഗശൂന്യമായി തോന്നും. സ്വയം പ്രചോദിതരായി തുടരാൻ അതുമൂലം നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിന് ഈ ആഴ്ച നിങ്ങൾ എന്നത്തേക്കാളും കഠിനാധ്വാനം ചെയ്യേണ്ടതുണ്ട്. ഇടവം രാശി, ഈ ആഴ്ച ആരോഗ്യത്തിന്റെ കാര്യത്തിൽ വളരെ മികച്ചതായിരിക്കും. ഈ സമയത്ത് ആരോഗ്യത്തോടുള്ള നിങ്ങളുടെ സമർപ്പണം നിങ്ങളെ പല രോഗങ്ങളിൽ നിന്നും മുക്തി നേടുന്നതിന് ഫലപ്രദമാകും. അത്തരമൊരു സാഹചര്യത്തിൽ യോഗയും വ്യായാമവും പച്ചയിലക്കറികൾ പരമാവധി കഴിക്കാനും ശ്രമിക്കുക. ബിസിനസ് രാശിക്കാർക്ക് ഈ ആഴ്ച നിങ്ങൾക്ക് വലിയ സാമ്പത്തിക നഷ്ടം നേരിടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ മുമ്പ് ചതിച്ച ഒരാളെ നിങ്ങൾ വിശ്വസിക്കരുത്. കൂടാതെ നിങ്ങളുടെ പണമിടപാടുകളിൽ നിങ്ങൾ ജാഗ്രത പാലിക്കുക. നിങ്ങളുടെ ഊർജ്ജസ്വലവും സജീവവും ഊഷ്മളവുമായ പെരുമാറ്റം നിങ്ങളുടെ ചുറ്റുമുള്ളവർക്ക്, പ്രത്യേകിച്ച് നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് സന്തോഷം നൽകും. ഇതുമൂലം നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്നും സ്നേഹവും വാത്സല്യവും ലഭിക്കും. ഈ ആഴ്ച നിങ്ങളുടെ കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ സമയത്ത് ചെറിയ കാര്യത്തിന് പോലും നിങ്ങളുടെ പങ്കാളിയെ പരിഹസിക്കുന്നത് ഒഴിവാക്കുക. അല്ലാത്ത പക്ഷം നിങ്ങളുടെ സ്വഭാവം നിങ്ങളുടെ പ്രണയ പങ്കാളിയെ പ്രകോപിപ്പിക്കുകയും ഇത് പിന്നീട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കും. അതിനാൽ നിങ്ങൾ അവരോട് എന്തെങ്കിലും പറയുന്നതിനു മുമ്പ് ചിന്തിക്കുക. ഈ ആഴ്ച ഏതെങ്കിലും തരത്തിലുള്ള സൃഷ്ടിപരമായ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന രാശിക്കാർക്ക് നിരവധി പ്രശ്നങ്ങൾ നേരിടേണ്ടി വരാം. ഈ സമയത്ത് നിങ്ങളുടെ കഴിവിനെ കുറിച്ച് ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ജോലിയിൽ പ്രശ്നങ്ങൾക്ക് സാധ്യത ഒരുക്കാം. ഈ ആഴ്ച നിങ്ങളുടെ ഗുരുക്കന്മാരുടെ അറിവ് പ്രയോജനപ്പെടുത്തി അവരുടെ സഹായവും സഹകരണവും തേടാൻ മടിക്കരുത്. മിഥുനം രാശി, ഈ ആഴ്ച പ്രായമായവരോ ഗർഭിണികളോ ആയ രാശിക്കാർ നിങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വളരെയധികം ഭാരം ഉയർത്തുന്നത് ഒഴിവാക്കുക. ആന്തരിക സമാധാനത്തിനായി ശ്രീ ഹനുമാൻ ചാലിസ വായിക്കുക അല്ലെങ്കിൽ കേൾക്കുക. ഇത് നിങ്ങളുടെ മനസ്സിൽ പോസിറ്റീവ് എനർജി പകരും. നിങ്ങളുടെ പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ ആഴ്ച നിങ്ങൾക്ക് പ്രയോജനകരമായ ഫലങ്ങൾ ലഭിക്കും. കാരണം ഈ സമയത്ത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. അതേസമയം ഏതെങ്കിലും സാമ്പത്തിക തീരുമാനം എടുക്കുന്നതിന് ഈ സമയം പതിവിലും കൂടുതൽ അനുയോജ്യമാകും. ഈ ആഴ്ച ആത്മീയ സ്വാധീനത്താൽ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ നിന്ന് നിരവധി പ്രശ്നങ്ങൾ ഇല്ലാതാക്കും. ഈ ശ്രമങ്ങളെല്ലാം ഉണ്ടായിരുന്നിട്ടും ഒരു നിഷേധ കുടുംബാന്തരീക്ഷം കാരണം നിങ്ങൾക്ക് മാനസിക ആശങ്കകൾ അനുഭവപ്പെടും. പ്രണയരാശിക്കാർക്ക് ഈ സമയം വളരെ നല്ലതായിരിക്കും. അത് നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ സന്തോഷമുണ്ടാകും. ഈ സമയത്ത് ഗ്രഹങ്ങളുടെ ശുഭകരമായ സ്ഥാനം നിങ്ങളുടെ പ്രണയ ജീവിതത്തിന് അനുയോജ്യമായ ഒരു സാഹചര്യം ഒരുക്കും. ഈ ആഴ്ച സമയം വിലപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കി അത് സാമ്പത്തിക മനസ്സിലാക്കി അതിലെത്താൻ ആവശ്യമായ എല്ലാ നടപടികളും കാലതാമസമില്ലാതെ നിങ്ങൾ എടുക്കേണ്ടി വരും. അല്ലാത്ത പക്ഷം നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കും, മറ്റൊരാൾ നിങ്ങളെ മറികടക്കും. വീട്ടിൽ നിന്ന് വളരെ അകലെ താമസിക്കുന്നവർക്ക് ഈ ആഴ്ച അവരുടെ കുടുംബാംഗങ്ങളെ കാണാനുള്ള അവസരം ലഭിക്കാം. കർക്കിടക രാശി, ഈ ആഴ്ച നിങ്ങളുടെ ശരീരം ആരോഗ്യകരമായിരിക്കണമെങ്കിൽ നിങ്ങൾ പതിവായി പഴങ്ങൾ കഴിക്കണം. ഇതിനൊപ്പം രാവിലെ പാർക്കിൽ നടക്കുന്നത് ഈ സമയത്ത് നിങ്ങളുടെ ആരോഗ്യം നിലനിർത്താനും സഹായിക്കും. ഈ ആഴ്ച നിങ്ങളുടെ ചങ്ങാതിമാരും അടുത്ത ബന്ധുക്കളും ഓരോ ഘട്ടത്തിലും നിങ്ങളെ പിന്തുണയ്ക്കും. എല്ലാത്തരം സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും കരകയറാൻ നിങ്ങളെ സഹായിക്കും. ആരുടെ സഹായത്തോടെ നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ മാത്രമല്ല നിങ്ങളുടെ ഏതെങ്കിലും കടങ്ങൾ തിരിച്ചെടുക്കാനും കഴിയും. ഈ ആഴ്ച ഒരു ബന്ധുവിന്റെ ഏത് ശുഭ സംഭവവും നിങ്ങളുടെ കുടുംബത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായിരിക്കും. ഇതിനൊപ്പം ഈ സമയത്ത് ഒരു അകന്ന ബന്ധുവിൽ നിന്നുള്ള പെട്ടെന്നുള്ള ചില നല്ല വാർത്തകൾ നിങ്ങളുടെ മുഴുവൻ കുടുംബത്തിനും സന്തോഷകരമായ നിമിഷങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ഈ ആഴ്ച ഒരാളെ നന്നായി അറിയുമെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഒരാളുമായി ചങ്ങാത്തം കൂടാവൂ. അല്ലാത്ത പക്ഷം ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങളുടെ ഇച്ഛയ്ക്ക് വിരുദ്ധമായി ചില വലിയ മാറ്റങ്ങൾ നടത്തും. അത് പിന്നീട് നിങ്ങൾക്ക് പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഈ ആഴ്ച നിങ്ങളുടെ ചിന്തകളും പദ്ധതികളും കൈമാറാൻ നിങ്ങൾ ആഗ്രഹിക്കാം.
എന്നാൽ നിങ്ങളുടെ ചിന്തകളും ഉപദേശങ്ങളും ജോലിസ്ഥലത്ത് അത്ര പ്രാധാന്യം നേടില്ല. ഈ സമയത്ത് നിങ്ങൾ സ്വയം ഏകാന്തത കാണിക്കും, അതുപോലെ തന്നെ നിങ്ങളുടെ ജോലിയിൽ വേഗത കുറയാം. ഈ ആഴ്ച ചില പ്രതികൂല പ്രവർത്തനങ്ങൾ കാരണം വിദ്യാർത്ഥികൾ ശ്രദ്ധ വ്യതിചലിച്ചേക്കാം. തൽഫലമായി ആവശ്യമുള്ള ഫലങ്ങൾ നേടുന്നതിൽ അവർ പരാജയപ്പെടാം. ചിങ്ങം രാശി. ഈ ആഴ്ച നിങ്ങളുടെ ആരോഗ്യം സാധാരണയേക്കാൾ മികച്ചതായി കാണപ്പെടും. ഇക്കാരണത്താൽ വീട്ടിലെ കുടുംബാംഗങ്ങളുമായി ക്രിയാത്മകമായി എന്തെങ്കിലും ചെയ്യാൻ നിങ്ങളുടെ ഓഫീസ് നേരത്തെ വിടാൻ ശ്രമിക്കുകയും അതിലൂടെ നിങ്ങൾക്കും വിജയം ലഭിക്കുകയും ചെയ്യും. പണത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയതിനു ശേഷവും നിങ്ങൾ നിങ്ങളുടെ പണം ആർഭാട രീതിയിൽ ചെലവഴിക്കാം. അതിന്റെ ഫലം നിങ്ങൾക്ക് ഈ സമയം സഹിക്കേണ്ടി വന്നേക്കാം. ഒരു അടുത്ത കുടുംബാംഗം നിങ്ങളോട് ധനസഹായം ആവശ്യപ്പെടാം, പക്ഷേ അത് നൽകാൻ നിങ്ങൾക്ക് കഴിയില്ല. ഇതുമൂലം നിങ്ങളുടെ ബന്ധത്തെ ബാധിക്കാം. സമൂഹത്തിൽ നിങ്ങളുടെ ബഹുമാനം ഉയരും, കൂടാതെ കൂടപ്പിറപ്പുകളുടെ ആരോഗ്യം ഈ സമയം കുറയാം. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പണം ചെലവഴിക്കപ്പെടാം. ഈ സമയത്ത് നിങ്ങളുടെ കുടുംബത്തിലെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതാണ്, അത് നിങ്ങളുടെ ബഹുമാനം ഉയർത്തും. ഈ ആഴ്ച അവിവാഹിതരായ രാശിക്കാർ പ്രണയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആരെയും മന്ദമായി വിശ്വസിക്കും. ഇതുമൂലം അവർക്ക് പിന്നീട് അതിന്റെ ഫലം നേരിടേണ്ടി വരും. അത്തരമൊരു സാഹചര്യത്തിൽ ഈ സമയത്ത് നിങ്ങളുടെ മനസ്സ് പറയുന്നത് കേൾക്കുക. നിങ്ങളുടെ ജോലിയിൽ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിന് ഈ ആഴ്ച നിങ്ങൾ കഠിനമായി പരിശ്രമിക്കേണ്ടി വരും. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് കൃത്യസമയത്ത് ഒരു ജോലിയും പൂർത്തിയാക്കാൻ കഴിയില്ല. ഇത് നിങ്ങളുടെ ജോലിയെ ബാധിക്കും. അതേസമയം തീരുമാനങ്ങൾ എടുക്കുന്നതിലും നിങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകൾ നേരിടാം. ഈ ആഴ്ച ജോലി അന്വേഷിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ജോലി ലഭിക്കാൻ കൂടുതൽ സമയം കാത്തിരിക്കേണ്ടി വന്നേക്കാം. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ആവശ്യമെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ മുതിർന്നവരുടെ സഹായവും സ്വീകരിക്കാം. കന്നി രാശി. ഈ ആഴ്ച നിങ്ങൾ അമിതവണ്ണമോ ശരീരഭാരമോ അനുഭവിച്ചേക്കാം. അത്തരമൊരു സാഹചര്യത്തിൽ പതിവ് വ്യായാമത്തിലൂടെയും യോഗയിലൂടെയും നിങ്ങളുടെ ഭാരം നിയന്ത്രിക്കേണ്ടതുണ്ട്. വറുത്ത സാധനങ്ങളും ഒഴിവാക്കുക. ഈ ആഴ്ച നിങ്ങൾ ഊർജ്ജം നിറഞ്ഞതായിരിക്കും. നിങ്ങൾ ഇതുവരെ പ്രതീക്ഷിക്കാത്ത ചില പെട്ടെന്നുള്ള ലാഭം നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കാൻ സാധ്യതയുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഈ ലാഭത്തിന്റെ ഒരു ചെറിയ ഭാഗം സാമൂഹിക പ്രവർത്തനങ്ങളിലും ഉപയോഗിക്കേണ്ടതാണ്. ഈ ആഴ്ച വീട്ടിലെ അന്തരീക്ഷം നിങ്ങളുടെ പിരിമുറുക്കം കുറയ്ക്കും. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങളും ഇതിൽ പൂർണ്ണമായി പങ്കെടുക്കുകയും നിശബ്ദ കാഴ്ചക്കാരായി തുടരുകയും ചെയ്യേണ്ടതാണ്. ഇതിനൊപ്പം നിങ്ങളുടെ കുടുംബത്തിന്റെ നന്മയ്ക്കായി നിങ്ങൾ തുടർച്ചയായി വർത്തിക്കേണ്ടതാണ്. ഈ ആഴ്ച നിങ്ങളുടെ പങ്കാളിയുടെ വികാരങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയും. ഒപ്പം പങ്കാളിയോടൊപ്പം നിങ്ങളുടെ വികാരങ്ങളെ വിലമതിക്കുന്നതിലൂടെ അവയ്ക്ക് പ്രാധാന്യം നൽകും. എന്നിരുന്നാലും ഈ സമയത്ത് നിങ്ങൾ രണ്ടുപേരും പരസ്പരം സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം സംഭാഷണ സമയത്ത് ഒരു സംവാദ സാഹചര്യം ഉണ്ടാകാം. ഈ ആഴ്ച നിരവധി ആളുകൾക്ക് അവരുടെ തൊഴിൽ മേഖലയിൽ പുരോഗതി നേടാനുള്ള സാധ്യത കാണുന്നു. ചില കഠിനാധ്വാനങ്ങൾ തുടക്കത്തിൽ തന്നെ ചെയ്യേണ്ടിവരുമെങ്കിലും ക്രമേണ സാഹചര്യങ്ങൾ അനുകൂലമായി കാണപ്പെടും. അതിനാൽ നിങ്ങളുടെ കഠിനാധ്വാനം തുടക്കം മുതൽ തന്നെ തുടരുക. തുലാം രാശി. ഈ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും നിങ്ങളുടെ ജീവിതം അതിയായ സന്തോഷകരമായി തോന്നാം. എന്നാൽ ഏതെങ്കിലും സംഭവം കാരണം ഉള്ളിൽ നിങ്ങൾക്ക് മനസ്സിൽ സങ്കടവും വിഷാദവും ഉണ്ടാകാം. സാമ്പത്തിക കാഴ്ചപ്പാടിൽ ഈ ആഴ്ച വളരെ മികച്ചതായിരിക്കും. ഈ സമയത്ത് നിങ്ങൾക്ക് നേട്ടങ്ങൾ നേടുന്നതിനും നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ശക്തിപ്പെടുത്തുന്നതിനും ധാരാളം അവസരങ്ങൾ ലഭിക്കും. അതിനാൽ ശരിയായ തന്ത്രവും ആസൂത്രണവും നടത്തേണ്ടതാണ്. അതിനാൽ ഭാവിയിൽ നിങ്ങൾ പെട്ടെന്നുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഉപകരിക്കും. ഈ ആഴ്ച ഒരു ഉറ്റ സുഹൃത്ത് അല്ലെങ്കിൽ വീട്ടുകാരൻ നിങ്ങളോട് വിചിത്രമായി പെരുമാറിയേക്കാം. ഇതുമൂലം നിങ്ങൾക്ക് ചില അസ്വസ്ഥതകൾ അനുഭവപ്പെടും. അതേസമയം അവ മനസ്സിലാക്കുന്നതിൽ നിങ്ങളുടെ സമയവും ഊർജ്ജവും പാഴാക്കാം. ഈ ആഴ്ച നിങ്ങളുടെ പ്രണയ പങ്കാളി മറ്റൊരാളെ കൂടുതൽ സൗഹൃദപരമായി കണക്കാക്കും. ഇത് നിങ്ങളെ അല്പം വിഷമിപ്പിക്കും. ഇത് നിങ്ങളുടെ ജോലിയെ ബാധിക്കുകയും ചെയ്യും. ജോലിസ്ഥലത്ത് നിങ്ങൾക്ക് നിറവേറ്റാൻ കഴിയാത്തതാണെങ്കിൽ ആരോടും ഒരു വാഗ്ദാനവും നൽകരുത്. ഇത് നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ തടസ്സങ്ങൾ കാരണം ചില ജോലികൾ നിങ്ങൾക്ക് കൃത്യസമയത്ത് പൂർത്തിയാക്കാൻ കഴിയില്ല. ഈ ആഴ്ച ഹോസ്റ്റലുകളിലോ ബോർഡിംഗ് സ്കൂളുകളിലോ താമസിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രത്യേക ശ്രദ്ധയോടെ കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ ലഭിക്കൂ. വൃശ്ചിക രാശി. ഈ ആഴ്ച നിങ്ങൾക്ക് കണ്ണുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഉണ്ടാകാം. അതിനാൽ പൊടി നിറഞ്ഞ സ്ഥലങ്ങളിലേക്ക് പോകുന്നത് ഒഴിവാക്കുകയും രാവിലെ 30 മിനിറ്റ് പച്ച പുല്ലിൽ നഗ്നപാദത്താൽ നടക്കുകയും ചെയ്യുന്നതാണ് നല്ലത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ ലഭിക്കും. ഈ ആഴ്ച നിങ്ങൾക്ക് പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കും. അതിലൂടെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം ശക്തിപ്പെടുകയും അതിന്റെ ഫലമായി നിങ്ങളുടെ വീട്ടിലെ അംഗത്തിനെ സാമ്പത്തികമായി സഹായിക്കാനും നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങളുടെ കുട്ടിയുടെ സമ്മാന വിതരണ ചടങ്ങിലേക്കുള്ള ക്ഷണം നിങ്ങൾക്കും കുടുംബത്തിനും സന്തോഷകരമായ ഒരു അനുഭൂതിയായിരിക്കും. അവർ നിങ്ങളുടെ പ്രതീക്ഷകൾക്ക് അനുസൃതമായി ജീവിക്കും. നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിലൂടെ നിങ്ങളുടെ കണ്ണിൽ സന്തോഷാശ്രുക്കൾ കാണപ്പെടും. പ്രണയത്തിലായ രാശിക്കാർക്ക് ഈ സമയത്ത് വളരെ വികാരാധീനരാകാനും അവരുടെ ചിന്തകൾ അവരുടെ പ്രണയ പങ്കാളിന് മുന്നിൽ പ്രകടിപ്പിക്കാനും കഴിയും.
നിങ്ങളുടെ പ്രണയമേറ്റ് നിങ്ങളുടെ വികാരങ്ങളെ വിലമതിക്കുകയും നിങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്യും. ഈ സമയത്ത് നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ അനുകൂലമായ മാറ്റങ്ങൾക്ക് എല്ലാ സാധ്യതകളും ഉണ്ട്. ഈ ആഴ്ചയിൽ നിങ്ങളുടെ ഔദ്യോഗിക കാര്യത്തിൽ മികച്ച ഫലങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് റാങ്കിൽ വർധനവ് നേടാനും അതുപോലെ തന്നെ നിങ്ങളുടെ അച്ചടക്കത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ശക്തിയെ അടിസ്ഥാനമാക്കി ശമ്പള വർധനവ് നേടാനും കഴിയും. ഈ ആഴ്ച നിരവധി വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസത്തിൽ മികച്ച പ്രകടനം നടത്തേണ്ടതുണ്ട്. ധനുരാശി, ഈ ആഴ്ച നിഷേധാത്മകത നിങ്ങളെ കീഴടക്കാൻ അനുവദിക്കരുത്. കൂടാതെ കഴിയുന്നത്ര സ്വയം ഉന്മേഷം നിലനിർത്താൻ നിങ്ങൾക്ക് നല്ല വിശ്രമം ആവശ്യമാണ്. ഇതോടെ നിങ്ങൾക്ക് നന്നായി സൃഷ്ടിപരമായി ചിന്തിക്കാൻ മാത്രമല്ല നിങ്ങളുടെ ആരോഗ്യവും ജോലിശേഷിയും മെച്ചപ്പെടും. അതിലൂടെ നിങ്ങൾക്ക് നിരവധി തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ നിക്ഷേപം നിങ്ങളുടെ അഭിവൃദ്ധിയും സാമ്പത്തിക സുരക്ഷയും ഉയർത്തും. നിങ്ങളുടെ പണം ശരിയായ സ്ഥലത്ത് നിക്ഷേപിക്കുക. തിടുക്കത്തിൽ ഒരു തീരുമാനവും എടുക്കരുത്. ക്ഷമ പാലിക്കുക. നിങ്ങളുടെ ഹൃദയവും മനസ്സും ശാന്തമാകുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ശരിയായതും മികച്ചതുമായ ഒരു തീരുമാനം എടുക്കാൻ കഴിയൂ. ഈ ആഴ്ച നിങ്ങളുടെ നല്ല പെരുമാറ്റം കുടുംബാംഗങ്ങൾ പ്രയോജനപ്പെടുത്തുന്നുവെന്ന് നിങ്ങൾക്ക് അനുഭവപ്പെടും. ഇതുമൂലം നിങ്ങൾക്ക് നിരവധി പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. ഇതൊക്കെയാണെങ്കിലും നിങ്ങളെ തന്നെ ശക്തരാക്കുന്ന ഈ സമയത്ത് നിങ്ങളുടെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. അതിനാൽ തുടക്കം മുതൽ ഇത് ശ്രദ്ധിക്കുന്നത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. ഈ ആഴ്ച നിങ്ങളുടെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. കാരണം നിങ്ങളുടെ അടുത്തുള്ള ആരെങ്കിലും നിങ്ങളുടെ പ്രണയ പങ്കാളിയുടെ മുന്നിൽ നിങ്ങളുടെ പ്രതിച്ഛായ കളങ്കപ്പെടുത്താൻ ശ്രമിച്ചേക്കാം. അത്തരമൊരു സാഹചര്യത്തിൽ തുടക്കം ജാഗ്രത പാലിക്കുന്നത് ഈ സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനകരമാകും. ഈ ആഴ്ച നിങ്ങൾ നിങ്ങളുടെ ശത്രുക്കളുടെ ഓരോ നീക്കത്തെയും പരാജയപ്പെടുത്തുകയും മുഖാമുഖം ഉത്തരം നൽകുകയും ചെയ്യും. നിങ്ങളുടെ മുമ്പത്തെ കഠിനാധ്വാനം അനുസരിച്ച് നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ ലഭിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ശത്രുക്കളുമായി അസ്വസ്ഥരാകുന്നതിന് പകരം നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുക. വീട്ടിൽ നിന്ന് അകലെ നല്ലതും വലുതുമായ ഒരു കോളേജിൽ പ്രവേശനം നേടുന്നതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുകയായിരുന്നുവെങ്കിൽ ഇത്തവണ സാധ്യതകൾ കുറച്ചുകൂടി അനുകൂലമായി മാറും. അതിനാൽ ഇതിനായി നിരവധി വിദ്യാർത്ഥികൾ അധ്യാപകരുടെ പിന്തുണ സ്വീകരിക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും ഈ കാലയളവിൽ ഏതെങ്കിലും കാരണത്താൽ ഷോർട്ട് കട്ട് എടുക്കുന്നത് ഒഴിവാക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾ ജീവിതത്തിൽ ഖേദിക്കേണ്ടി വരും. മകരം രാശി സുഗന്ധവ്യഞ്ജനങ്ങൾ രുചിയില്ലാത്ത ഭക്ഷണം രുചികരമാക്കുന്ന പോലെ ചിലപ്പോൾ ജീവിതത്തിൽ ഒരു ചെറിയ സങ്കടവും ആവശ്യമാണ്. കാരണം ഇത് അനുഭവവും സന്തോഷത്തിന്റെ യഥാർത്ഥ മൂല്യം നൽകും. അതിനാൽ സങ്കടത്തിൽ പോലും അവനിൽ നിന്ന് എന്തെങ്കിലും പഠിച്ച് നല്ല ജീവിതം നയിക്കാൻ ശ്രമിക്കുക. ഈ ആഴ്ച ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ളവർക്കായി അത്രയധികം ചെലവഴിക്കേണ്ടതില്ല. അല്ലെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. അതിനാൽ നിങ്ങളുടെ ചെറിയ ചെലവുകൾ ശരിയായ ബജറ്റിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ചെലവഴിക്കുന്നതാണ് നല്ലത്. ഇതിലൂടെ മാത്രമേ നിങ്ങളുടെ പണം ഒരു പരിധിവരെ ലാഭിക്കാൻ കഴിയൂ. ഈ ആഴ്ച നിങ്ങളുടെ കുടുംബാംഗത്തെ അന്ധമായി വിശ്വസിക്കുകയും നിങ്ങളുടെ രഹസ്യത്തെക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ മാനസിക സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും. അതിനാൽ എല്ലാവരോടും പറയാൻ കഴിയുന്നത്ര പറയുക. അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ പ്രതിച്ഛായയെ ബാധിക്കും. നിങ്ങൾ ആരെയെങ്കിലും ഏകപക്ഷീയമായി സ്നേഹിക്കുകയും ഈ ആഴ്ച അവരോട് നിങ്ങളുടെ ഹൃദയം തുറക്കാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദുഃഖം നേരിടേണ്ടി വരാം. കാര്യങ്ങൾ അവരോട് പറയുമ്പോൾ ഇത് നിങ്ങളുടെ പ്രതിച്ഛായയെ ബാധിക്കാം. ഈ ആഴ്ച നിങ്ങളുടെ ജോലിയിൽ എല്ലാ സാഹചര്യങ്ങളിലും നിങ്ങൾക്ക് ഭാഗ്യത്തിന്റെ പിന്തുണ ലഭിക്കും. ഈ സമയത്ത് നിങ്ങളുടെ മേലുദ്യോഗസ്ഥരിൽ നിന്ന് നിങ്ങൾക്ക് പ്രശംസയും സഹകരണവും ലഭിക്കും. അതേസമയം നിങ്ങളിൽ ചിലർക്ക് ഈ സമയങ്ങളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രമോഷനും ലഭിക്കാം. ഈ ആഴ്ച നിരവധി വിദ്യാർത്ഥികൾക്ക് അവരുടെ ജോലിയിൽ ഒരു ആശയക്കുഴപ്പം അനുഭവപ്പെടാം. അതുകൊണ്ടാണ് അവരുടെ ഹൃദയവും മനസ്സും കുടുംബത്തിന്റെ നിർദ്ദേശങ്ങളിൽ നിന്ന് വിപരീത ദിശയിലേക്ക് പോകാം. അത്തരം ഒരു സാഹചര്യത്തിൽ അവരുടെ ഹൃദയം അതേ ലക്ഷ്യവുമായി മുന്നോട്ട് പോകുന്നത് ഉചിതമായിരിക്കും. ഈ ആഴ്ച അതിനാൽ നിങ്ങളുടെ മനസ്സിനെയും ഹൃദയത്തെയും ഇടവേളയിൽ നിന്ന് പുറത്തെടുക്കുക. നിങ്ങളുടെ ജോലിയിൽ ശരിയായ തിരഞ്ഞെടുപ്പ് നടത്താൻ നിങ്ങളുടെ മനസ്സും ഹൃദയവും ഉപയോഗിച്ച് ഉചിതമായ തീരുമാനം എടുക്കുക. കുംഭം രാശി, നിങ്ങൾ എന്തെങ്കിലും പ്രശ്നം നേരിടുന്നുണ്ടെങ്കിൽ ഈ ആഴ്ച നിങ്ങളുടെ ആരോഗ്യം നന്നായിരിക്കും. എന്നിരുന്നാലും ചില കാരണങ്ങളാൽ നിങ്ങൾ യാത്ര ചെയ്യേണ്ടി വരാം. അതിനാൽ നിങ്ങൾക്ക് കുറച്ച് ക്ഷീണവും സമ്മർദ്ദവും അനുഭവപ്പെടാം. അതിനാൽ ഇപ്പോൾ യാത്ര ഒഴിവാക്കുകയും നിങ്ങളുടെ ശരീരത്തിന് കൂടുതൽ വിശ്രമം നൽകുകയും ചെയ്യുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. നിങ്ങളുടെ പ്രധാനപ്പെട്ട ചില പദ്ധതികൾ ഈ ആഴ്ച നടപ്പിലാക്കും. അത് നിങ്ങൾക്ക് നല്ല സാമ്പത്തിക ലാഭം നൽകും. ഇത് നിങ്ങളുടെ പണം സ്വരൂപിക്കുന്നതിന് സഹായിക്കും. ഒപ്പം നിങ്ങളുടെ ഭാവിയിൽ ബാങ്ക് ബാലൻസിലേക്ക് കുറച്ച് ചേർക്കാനും കഴിയും. ഈ ആഴ്ച പെട്ടെന്ന് കുടുംബവുമായി ബന്ധപ്പെട്ട ഒരു പുതിയ ഉത്തരവാദിത്തം കാരണം നിങ്ങളുടെ പദ്ധതികൾ തടസ്സപ്പെടാം. ഈ സമയത്ത് ഗാർഹിക ജോലികളിൽ നിങ്ങൾ കുടുങ്ങിപ്പോയതായി നിങ്ങൾക്ക് തോന്നും. നിങ്ങൾക്കായി അത്ര ചെയ്യാൻ കഴിയാത്തതായി നിങ്ങൾക്ക് തോന്നാം. ഇക്കാരണത്താൽ നിങ്ങളുടെ സ്വഭാവത്തിലും ചില കോപം കാണാം. പ്രണയത്തിലായ രാശിക്കാർക്ക് ഈ സമയത്ത് വളരെ വികാരാധീനരാകാനും അവരുടെ ചിന്തകൾ അവരുടെ പ്രണയ പങ്കാളിന് മുന്നിൽ പ്രകടിപ്പിക്കാനും കഴിയും. നിങ്ങളുടെ പ്രണയമേറ്റ് നിങ്ങളുടെ വികാരങ്ങളെ വിലമതിക്കുകയും നിങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്യും. ഈ സമയത്ത് നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ അനുകൂലമായ മാറ്റങ്ങൾക്ക് എല്ലാ സാധ്യതകളും ഉണ്ട്. മുമ്പത്തെ ദിവസങ്ങളിൽ ജോലിയിൽ അല്പം ബുദ്ധിമുട്ട് അനുഭവിച്ചവർക്ക്
ഈ ആഴ്ച പൂർണ്ണമായും മറികടക്കാൻ കഴിയും. അതിനുശേഷം നിങ്ങളുടെ കഴിഞ്ഞ കാലത്തെ പൂർത്തിയാകാത്ത പ്രവൃത്തികൾ പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് കഴിയും. ഈ സമയത്ത് നിങ്ങളിൽ ജോലിഭാരം അല്പം വർദ്ധിക്കാം. എന്നാൽ ശരിയായ തന്ത്രവും നിങ്ങളുടെ ധാരണയിലൂടെ ജോലിയോടുള്ള നിങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നിറവേറ്റാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഈ ആഴ്ച നല്ല ഫലങ്ങൾ ലഭിക്കും. ഇതൊക്കെയാണെങ്കിലും നിങ്ങളുടെ ആശ്വാസ മേഖലയിലേക്ക് നിങ്ങൾ സ്വയം പരിമിതപ്പെടുത്തും. അതിനാൽ ചില ചെറിയ വെല്ലുവിളികൾ പോലും നിങ്ങൾക്ക് വലുതായി തോന്നാം. മീനം രാശി. മുൻകാലങ്ങളിൽ സന്ധിവേദനയോ നടുവേദനയോ മൂലം ബുദ്ധിമുട്ടുന്ന രാശിക്കാർക്ക് പ്രായമായ ആളുകൾക്ക് ശരിയായ ഭക്ഷണത്തിന്റെ ഫലമായി ഈ ആഴ്ച മെച്ചപ്പെട്ട ആരോഗ്യം ലഭിക്കും. അത്തരമൊരു സാഹചര്യത്തിൽ നല്ല ഭക്ഷണം കഴിക്കുകയും പതിവായി യോഗ പരിശീലിക്കുക. നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട് ഈ ആഴ്ച പതിവിലും മികച്ചതായിരിക്കും. എന്നിരുന്നാലും എല്ലാത്തരം അപകട സാധ്യതകളിൽ നിന്നും വിട്ടുനിൽക്കേണ്ടതാണ്. അതിനാൽ ശരിയായ ഉപദേശം തേടിയതിനു ശേഷം മാത്രം നിങ്ങളുടെ നിക്ഷേപം നടത്തുകയും ലാഭം നേടുകയും ചെയ്യുക. നിങ്ങളുടെ പിതാവുമായോ അല്ലെങ്കിൽ ഏട്ടനുമായോ നല്ല ബന്ധം സ്ഥാപിക്കുന്നതിന് ഈ ആഴ്ച നിങ്ങൾക്ക് അവസരങ്ങൾ ലഭിക്കും. ഈ സമയത്ത് നിങ്ങൾ അവരെ ബഹുമാനിക്കുകയും ആഭ്യന്തര സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. അവരുടെ വാക്കുകൾക്കും ഉപദേശങ്ങൾക്കും പ്രാധാന്യം നൽകേണ്ടതാണ്. ഈ സമയം നിങ്ങളുടെ പ്രണയത്തിന് വളരെ അനുകൂലമായിരിക്കും. ഈ ആഴ്ച പ്രണയ വിവാഹത്തിന് സാധ്യത കാണുന്നു. ഈ ആഴ്ച ഏതെങ്കിലും തരത്തിലുള്ള സൃഷ്ടിപരമായ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന രാശിക്കാർക്ക് നിരവധി പ്രശ്നങ്ങൾ നേരിടേണ്ടി വരാം. ഈ സമയത്ത് നിങ്ങളുടെ കഴിവിനെ കുറിച്ച് ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ജോലിയിൽ പ്രശ്നങ്ങൾക്ക് സാധ്യത ഒരുക്കാം. ഈ ആഴ്ച ജോലിയില്ലാത്തവർക്ക് ജോലി നേടുന്നതിന് ധാരാളം നല്ല അവസരങ്ങൾ ലഭിക്കും. നിങ്ങൾക്ക് മത്സര പരീക്ഷകളിൽ മികച്ച വിജയം നേടാനുള്ള അവസരവും ലഭിക്കും.